അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചക്ക വെച്ചിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എന്നോട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഐസ്ക്രീമിൻ്റെ വീഡിയോ ഇടാൻ രണ്ട് മൂന്ന് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിവിടെ ചക്ക വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചക്കയ്ക്ക് പകരം എന്ത് ഫ്രൂട്ട് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ ഐസ്ക്രീം ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ചക്കയ്ക്ക് ഇത്ര ഗ്രാം കണക്ക് അങ്ങനെ അളവൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ആ ചക്ക നമുക്ക് നല്ലൊരു ക്ലീനായ മിക്സിയുടെ ജാറിൽ കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. പേസ്റ്റാക്കി എടുക്കാൻ നേരത്ത് അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടാണ് ഞാനിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. ഒരു കാൽ കപ്പ് പാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിവിടെ അര ഗ്ലാസ് പാൽ കാച്ചിയെടുക്കണം. പാൽ കാച്ചുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിൽ അവസാനം വിപ്പിംഗ് ക്രീം ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീമോ അമൂലിൻ്റെ ഫ്രഷ് ക്രീമോ എന്തെങ്കിലും അരക്കപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഐസ്ക്രീമിന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇത് രണ്ടും ഇല്ലാത്തവർക്ക് ഈ പാൽ കാച്ചുന്ന ഈ സ്റ്റേജിൽ നമുക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി എടുത്തിട്ട് അതൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിക്കണം. കോൺഫ്ലവറിൻ്റെ പൊടിയും ഇല്ലാത്തവർക്ക് 2 ടീസ്പൂൺ സാധാ ഗോതമ്പ് പൊടി മിക്സ് ചെയ്ത് ഇതിലൊഴിക്കാവുന്നതാണ്. എന്നിട്ടൊരു തിക്ക് ബാറ്ററാവുന്ന പരുവത്തിൽ നമുക്ക് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലൊഴിക്കുന്ന വീഡിയോ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലിവിടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് തിളപ്പിച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചക്കയുടെ മിക്സിയിലേക്ക് അത് ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം മിക്സിയിൽ. ബീറ്റർ ഉള്ളവർക്ക് ബീറ്റർ വെച്ചിട്ട് ചെയ്യാം. ഞാനിവിടെ ഇലക്ട്രിക് ബീറ്ററിൽ കാണിക്കാത്തത് ബീറ്റർ ഇല്ലാത്തവർക്കും എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാനിവിടെ 1¼ കപ്പ് ഫിയോനയുടെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. വിപ്പിംഗ് ക്രീം ഇല്ലാത്തവർക്ക് അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഉപയോഗിക്കാം. ഇത് രണ്ടും ഇല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ കോൺഫ്ലവർ ഒഴിച്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമും ആ ചക്കയുടെ ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്കാണ് ഞാൻ ഒഴിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടുള്ള പഴയ ഏതെങ്കിലും ഇതുപോലുള്ള ബോക്സ് ഉണ്ടെങ്കിൽ അതിലൊഴിച്ചിട്ട് മിനിമം 1-8 മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രീസറിൽ സൂക്ഷിക്കണം. എന്നാൽ മാത്രമാണ് അത് നമുക്ക് കറക്റ്റ് ഐസ്ക്രീമിൻ്റെ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഒരു 15-16 മണിക്കൂറോളം ഫ്രീസറിലിരുന്ന ഐസ്ക്രീമാണിത്. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ഇവിടെ നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് നമ്മുടെ ഐസ്ക്രീം മാറ്റാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഐസ്ക്രീം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം. ഞാനിതിൽ കൂടുതലായിട്ട് ചേർത്തിരിക്കുന്നത് വിപ്പിംഗ് ക്രീം മാത്രമാണ്. വിപ്പിംഗ് ക്രീം ഇല്ലാത്തവർക്കും ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഐസ്ക്രീം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.